സൗദി അറേബ്യയും തുർക്കിയെയും റെയിൽപാത വഴി ബന്ധിപ്പിക്കുന്ന പഠനം പൂർത്തിയാകുന്നു. ജോർദാൻ സിറിയ വഴിയാണ് ഈ പാത ലക്ഷ്യമിടുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇത് സംബന്ധിച്ച് സമഗ്രമായ പഠനം പൂർത്തിയാക്കി. റിപ്പോർട്ടും പുറത്തുവിടും. ഈ പദ്ധതി വഴി പ്രാദേശിക സംയോജനം വർദ്ധിപ്പിക്കും. ഇതുവഴി വ്യാപാരത്തെ പിന്തുണച്ച് രാജ്യങ്ങൾക്കിടയിൽ സുസ്ഥിരമായ ഒരു കരഗതാഗത സംവിധാനം വികസിപ്പിക്കുകയും ചെയ്യുമെന്ന് സൗദി അറേബ്യയുടെ ഗതാഗത ലോജിസ്റ്റിക്സ് സേവന മന്ത്രി പറഞ്ഞു. നിലവിൽ സൗദിയുടെ ദേശീയ റെയിൽ ശൃംഖല അൽ ഹദീദ ക്രോസിംഗ് വഴി ജോർദാൻ അതിർത്തി വരെ വ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. One anchor every week, 20 years, 1,000 episodes on one TV channel. Middle East this week, an Elvis Chumar TV show. Exclusively on Jaihind TV. Stay tuned for the 1,000 countdown.